മിശിയായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ടത് ഏസിയായുടെ പ്രവചനങ്ങളാണല്ലോ. ഇന്നും ഏസിയായുടെ മറ്റൊരു പ്രവചനം കേൾക്കാം. ഏസിയായുടെ പുസ്തകം 11:6-7 തിരുവചനങ്ങളാണ്. ആദ്യം നമുക്ക് 6 തിരുവചനം നോക്കാം. ചെന്നായും ആട്ടിൻകുട്ടിയും ഒന്നിച്ചു വസിക്കും, പുള്ളിപ്പുലി കോലാട്ടിൻകുട്ടിയോടുകൂടെ കിടക്കും, പശുക്കിടാവും സിംഹക്കുട്ടിയും ഒന്നിച്ചു മേയും. കേൾക്കാനായിട്ട് ഒത്തിരി സമാശ്വാസം തരുന്ന കാലത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതിനൊത്ത ജിജ്ഞാസയും നമുക്കുണ്ടാകും അല്ലേ. ഉപദ്രവകാരിയായ ചെന്നായും പാവം പിടിച്ച ആട്ടിൻകുട്ടിയും ഒന്നിച്ച് വസിക്കുമെന്നും, പുള്ളിപ്പുലി കോലാട്ടിൻകുട്ടിയോടുകൂടെ കിടക്കുമെന്നും, പശുക്കിടാവും സിംഹക്കുട്ടിയും ഒന്നിച്ചു മേയും എന്നും പ്രവചനം പറയുന്നു. ഇത് സാധ്യതകളില്ലാത്തൊരു കാര്യമായി നമുക്ക് തോന്നാം. പക്ഷേ അടുത്ത വചനമൊന്ന് കേട്ടു നോക്കൂ. ഒരു ശിശു അവയെ നയിക്കും, പശുവും കരടിയും ഒരിടത്ത് മേയും, അവയുടെ കുട്ടികൾ ഒന്നിച്ചു കിടക്കും, സിംഹം കാളയെപ്പോലെ വൈക്കോൽ തിന്നും. ഒരു ശിശു അവരെ നയിക്കും എന്ന് പറയുന്നു. ഈശോയാണ് ഇവിടെ നാം കാണുന്ന ശിശു. കഴിഞ്ഞ ദിവസം നമ്മൾ ആ ശിശു വരുന്നതിനെക്കുറിച്ചൊക്കെ പഠിച്ചു. ഇപ്പോഴിതാ പ്രവാചകൻ പറയുന്നു ശിശു നയിക്കുമെന്ന്. ശിശുവാകുന്ന ആ ഈശോയാൽ നമ്മൾ നയിക്കപ്പെടുന്നുണ്ടോ എന്ന് നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ പരിശോധിച്ചു നോക്കാം. അതായത്, ഈ ശിശുവാകുന്ന ഈശോ നമ്മുടെ ഇടയിൽ, നമ്മുടെ ഹൃദയങ്ങളിൽ വസിക്കുന്നുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. ഈ ക്രിസ്തുമസിനായൊക്കെ നമ്മൾ ഒരുങ്ങുമ്പോൾ ഈശോ വസിക്കാൻ തക്ക വിധം നമ്മുടെ ഹൃദയങ്ങൾ നിർമ്മലമാണോ എന്ന് നമുക്ക് പരിശോധിക്കാം. അതായത്, ഇവിടെ പറയുന്നുണ്ടല്ലോ പുള്ളിപ്പുലിയും ആട്ടിൻകുട്ടിയും ഒക്കെ ഒന്നിച്ച് മേയുമെന്ന്. നമ്മൾ ഏത് തിന്മകളുടെ ഇടയിലും നമ്മൾക്ക് ഒരു നന്മ ചെയ്യാനും ഒക്കെയുള്ള ഒരു ഹൃദയങ്ങൾ നമുക്കുണ്ടോ? അതായത്, നന്മ ചെയ്യണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ എന്തുണ്ടാവണം? ഈശോ വസിക്കണം അല്ലേ. അപ്പോൾ ആ ഈശോ നമ്മുടെ ഇടയിൽ വസിച്ചാലേ, നമ്മുടെ ഹൃദയങ്ങളിൽ വസിച്ചാലേ നമുക്ക് നന്മ ചെയ്യാനും നമ്മളിൽ നിന്ന് നന്മ പുറപ്പെടുവാനും ഒക്കെ ഇടവരികയുള്ളൂ. ഇതിൻ്റെ കൂടുതൽ വ്യക്തതയ്ക്കായിട്ട് മത്തായിയുടെ സുവിശേഷം 12:44 തിരുവചനം ഒന്ന് നോക്കാം. ഞാൻ ഇറങ്ങിപ്പോന്ന എൻ്റെ ഭവനത്തിലേക്ക് തിരിച്ചു ചെല്ലും, അത് മടങ്ങി വരുമ്പോൾ ആ സ്ഥലം ആളൊഴിഞ്ഞും അടിച്ചുവാരി സജ്ജീകരിക്കപ്പെട്ടും കാണുന്നു. ഇവിടെ ഈ വചനവുമായിട്ട് നാം നോക്കുന്നത്, നമ്മൾ നേരത്തെ പറഞ്ഞു ഏശയ്യയുടെ പ്രവചനത്തിൽ ഒരു ശിശു വരുമെന്ന്. ആ ശിശു ഈശോയാണെന്നും നമുക്ക് മനസ്സിലായി. ആ ഈശോയ്ക്ക് നമ്മുടെ ഹൃദയങ്ങളിൽ വസിക്കാനിടം കൊടുക്കാതെ, തിന്മയ്ക്ക് വസിക്കാനിടം കൊടുത്തു വരുമ്പോൾ നമ്മുടെ ഹൃദയങ്ങൾ ിലേക്ക് ആര് കടന്നു വരും? സാത്താൻ കടന്നു വരും. ആ ഭവനം ഈശോ ഇല്ലാതെ, നമ്മൾ ഈശോയെ വിളിക്കാതെ ഇരിക്കുമ്പോൾ, ഈശോ ഇല്ലാത്തൊരു ജീവിതം നയിക്കുമ്പോൾ, ആളൊഴിഞ്ഞു കിടക്കുന്ന അടിച്ചു വാരി സജ്ജമാക്കപ്പെട്ട ആ സ്ഥലത്ത് സാത്താൻ വന്നു കയറും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈശോ വസിക്കാനുള്ള ഇടങ്ങളായിട്ട് നമ്മുടെ ഹൃദയങ്ങളെ മാറ്റാം. അതിനായിട്ട് ഓരോ ദിവസവും ഈശോയെ നമുക്ക് ഹൃദയത്തിൽ സ്വീകരിക്കാം. ഈ ക്രിസ്തുമസ് ഒരുക്കത്തിൽ മാത്രമല്ല, December 25 ശേഷവും ഈശോയ്ക്ക് വസിക്കാനുള്ള ഇടമായി എൻ്റെ ഹൃദയം മാറ്റണേ എന്നുള്ള സുകൃത ജപവുമായി നമുക്ക് പ്രാർത്ഥനയിലായിരിക്കാം. അടുത്ത ദിവസം കൂടുതൽ വചനങ്ങളും പ്രവചനങ്ങളുമായി നമുക്ക് കാണാം.